വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ ലോക്സഭാ അംഗ നിലയിൽ അയോഗ്യനാക്കിയിരിക്കുന്നു. എം പി സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഇ ആർ രാഗേഷ് ആണ് ചേരുന്നത്. രാഗേഷ്, എന്താണ് വിവരങ്ങൾ? രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നലെ കോടതി വിധി 2 വർഷത്തേക്കായിരുന്നു അദ്ദേഹത്തിന് തടവ് ശിക്ഷ ഉണ്ടായിരുന്നത്. ഈ ശിക്ഷയിൽ ഏതെങ്കിലും തരത്തിൽ സ്റ്റേ ചെയ്യുകയോ ഇളവ് ചെയ്യുകയോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനെ അയോഗ്യതയിലേക്ക് കടക്കുമെന്ന് ഇന്നലെ തന്നെ വാർത്ത പുറത്തു വന്നിരുന്നു. ഇ ആർ രാഗേഷ് ഉണ്ട് നാഷണൽ ഡെസ്കിൽ നിന്ന്. ഇ ആർ, എന്താണ് കൂടുതൽ വിവരങ്ങൾ? അകിരൺ, രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിക്കൊണ്ട് ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുകയാണ്. ലോക്സഭാ സെക്രട്ടേറിയറ്റ് ആണ് ഇത് സംബന്ധിച്ച വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. അതോടുകൂടി രാഹുൽ ഗാന്ധി അയോഗ്യനായിരിക്കുന്നു. ഇന്നലെ തന്നെ കോടതി ഉത്തരവ് വന്നപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിക്ക് അയോഗ്യത ഭീഷണി നിലനിന്നിരുന്നു. തത്വത്തിൽ അയോഗ്യനായിരുന്നെങ്കിൽ പോലും അന്തിമ തീരുമാനം സ്പീക്കറാണ് ഇത് സംബന്ധിച്ച് വിജ്ഞാപനം ഇറക്കേണ്ടിയിരുന്നത്. ഏതായാലും അത്തരമൊരു വിജ്ഞാപനം ഇപ്പോൾ ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. അതായത് കോടതി ഉത്തരവുണ്ടായ ഇന്നലെ മുതൽ രാഹുൽ ഗാന്ധി അയോഗ്യനാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഏതായാലും ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തു നിന്ന് വിജ്ഞാപനം ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുന്നതിടെയാണ് ലോക്സഭാ സെക്രട്ടേറിയറ്റ് ഇത്തരത്തിൽ ഒരു വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. ഏതായാലും സമാനമായ കേസ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്, 2 മാസം മുമ്പ് ലക്ഷദ്വീപ് എം പി മുഹമ്മദ് ഫൈസലിന്റെ കാര്യത്തിൽ ഉണ്ടായതാണ്. കാരണം വധശ്രമ കേസിൽ കവറത്തി കോടതി മുഹമ്മദ് ഫൈസലിനെ കുറ്റക്കാരനാണെന്ന് വിധിച്ചത് ജനുവരി 11-നായിരുന്നു. പക്ഷേ ജനുവരി 14-ന് തന്നെ ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തു നിന്ന് മുഹമ്മദ് ഫൈസലിനെ അയോഗ്യനാക്കിക്കൊണ്ട് ഉത്തരവ് വന്നിരുന്നു. പക്ഷേ അതിനുശേഷം മുഹമ്മദ് ഫൈസൽ ഹൈക്കോടതിയിൽ പോവുകയും അനുകൂല വിധി സമ്പാദിക്കുകയും അങ്ങനെ ആ കീഴ്ക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യുകയുമായിരുന്നു. പക്ഷേ അതിനുശേഷം നമുക്ക് അറിയാൻ കഴിഞ്ഞത് ലോക്സഭാ നടപടികളിൽ മുഹമ്മദ് ഫൈസലിന് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ അയോഗ്യതയ്ക്ക് സ്റ്റേ ലഭിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും 3 ദിവസം പോലും കാത്തു നിൽക്കാതെ ഇന്നലെ സൂറത്ത് കോടതിയുടെ മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി ഉണ്ടായെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ രാഹുൽ ഗാന്ധിയെ. ശ്രീ രമേശ് ചെന്നിത്തല, ഇന്നലെ കോടതി വിധി വരുന്നു, 24 മണിക്കൂറിനുള്ളിൽ തന്നെ അയോഗ്യനാക്കിക്കൊണ്ടുള്ള സ്പീക്കറുടെ തീരുമാനവും വരുന്നു. രമേശ് ചെന്നിത്തലയുടെ കോളിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു, അദ്ദേഹത്തിലേക്ക് തന്നെ മടങ്ങി വരാം. രാഗേഷ്, തുടരാം. കിരൺ സൂചിപ്പിച്ചു വന്നത്, അതായത് ഉത്തരവിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നത് കോടതി മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് വന്ന ഇന്നലെ, അതായത് 23 മാർച്ച് മുതൽ ഭാഗത്ത് നടക്കുന്നത്. അത്തരമുള്ള നീക്കങ്ങൾ കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്നതിനിടെയാണ് ഏതായാലും ഇത്തരമൊരു വിജ്ഞാപനം ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തു നിന്ന് ഇറങ്ങിയിരുന്നത്. ഇങ്ങനെ ഒരു നീക്കം ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ 24 മണിക്കൂറിൽ ഒരു വിജ്ഞാപനം ഏതായാലും ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തു നിന്ന് ഇറങ്ങിയിരിക്കുന്നു എന്നാണ് ശ്രദ്ധേയമായ കാര്യം. കാരണം ഇന്നലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ വിധി വരുന്നു, 24 മണിക്കൂറിനുള്ളിൽ തന്നെ രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിക്കൊണ്ടുള്ള ഉത്തരവും വരുന്നു, എന്താണ് പ്രതികരണം? ദയവായി ക്ഷമിക്കണം, അദ്ദേഹത്തിന്റെ ടെലിഫോൺ ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ട്. ഇ ആർ രാഗേഷ്, തുടരാം. രാഹുൽ ഗാന്ധി അയോഗ്യനായിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇനി എം പി അല്ല, ലോക്സഭാ എം പി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ഇന്നലെ മുതൽ അയോഗ്യനാക്കിക്കൊണ്ടുള്ള തീരുമാനമാണ് വന്നിരിക്കുന്നത്. ലോക്സഭാ സെക്രട്ടറി ജനറൽ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇന്നലെ കോടതി അദ്ദേഹത്തിന് 2 വർഷത്തെ തടവ് വിധിച്ചിരുന്നു. 2 വർഷമോ അതിലേറെയോ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് എം പി സ്ഥാനം നഷ്ടമാകും. നിയമസഭാംഗത്തോ ലോക്സഭാംഗത്തോ ഉണ്ടെങ്കിൽ അത് നഷ്ടമാകും. അങ്ങനെ നഷ്ടമായിരിക്കുകയാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ 24 മണിക്കൂറിനുള്ളിൽ തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നിലവിൽ എം പി അല്ല എന്നുള്ള ഒരവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇനി രാഹുലിന് മുന്നിൽ നിയമവഴികളാണ് മുന്നിലുള്ളത്. ഇ ആർ രാഗേഷ് നാഷണൽ ഡെസ്കിൽ നിന്ന് തുടരുന്നുണ്ട്. രാഗേഷ്, കൂടുതൽ വിവരങ്ങൾ. കിരൺ, ഏതായാലും രാഹുൽ ഗാന്ധി ഇപ്പോൾ അയോഗ്യനായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നിമിഷത്തിലെ പ്രധാനപ്പെട്ട വാർത്ത. അതായത് ഇന്നലെയാണ് കോടതിയുടെ വിധി ഉണ്ടായത്, സൂറത്ത് മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി ഉണ്ടായത്. ഏതായാലും ആ വിധി വന്നതിന് തൊട്ട് പിന്നാലെ രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് ലോക്സഭാ സെക്രട്ടേറിയറ്റ് ഉത്തരവിറക്കുകയാണ്. നിലവിൽ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഏതെങ്കിലും കേസുകളിൽ 2 വർഷമോ അതിൽ കൂടുതലോ കുറ്റക്കാരനാണെന്ന് വിധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ എം പി അല്ലെങ്കിൽ ആ എം എൽ എയുടെ അംഗത്വം നഷ്ടമാകും. പക്ഷേ അതിന്റെ നടപടിക്രമം എന്ന് പറയുന്നത് ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ സ്പീക്കറുടെ ഭാഗത്ത് ഒരു തീരുമാനം ഉണ്ടാവുക എന്നാണ്. ലോക്സഭാ സെക്രട്ടേറിയറ്റ് വിജ്ഞാപനം ഇറക്കുമ്പോഴാണ് ഇത്തരം കേസുകളിൽ ഒരു അന്തിമ തീർപ്പ് വരുന്നത്. ഏതായാലും അത്തരമൊരു നീക്കം അല്ലെങ്കിൽ നടപടി ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. നേരത്തെ തന്നെ സ്പീക്കർ ഈ വിധിക്ക് ശേഷം തന്നെ
സ്പീക്കർ ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ നടത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ ലോക്സഭാ സെക്രട്ടറിയേറ്റ് അത് സംബന്ധിച്ചൊരു ഉത്തരവ് അല്ലെങ്കിൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ലോക്സഭാ സെക്രട്ടറി ജനറലായ ഉത്പൽ കുമാർ സിംഗിന്റെ വിജ്ഞാപനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതായത് ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 8 പ്രകാരം രാഹുൽ ഗാന്ധി അയോഗ്യനായിരിക്കുന്നു, ഇന്നലെ മുതൽ അയോഗ്യനാണ് എന്നാണ് ലോക്സഭാ സെക്രട്ടറിയേറ്റ് പുറപ്പെടുവിച്ച ഉത്തരവിൽ. രാകേഷ്, ഇതിന്റെ അടുത്ത നടപടിക്രമം ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുക എന്നുള്ളതും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക എന്നുള്ളതുമാണല്ലോ. അത്തരമൊരു നടപടിക്രമങ്ങളിലേക്കും ഈ ഇതിന് തന്നെ ഇത്ര വേഗമുണ്ടെങ്കിൽ അടുത്ത നടപടിക്രമത്തിലേക്ക് മുന്നേ തന്നെ പോകാനുള്ള സാധ്യതയുണ്ടോ? തീർച്ചയായും ഇനി അടുത്ത നടപടിക്രമം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുക എന്നാണ്. നമുക്ക് തൊട്ട് മുമ്പിൽ തന്നെ അതിന് സമാനമായ ഉദാഹരണമുണ്ട്. കാരണം ലക്ഷദ്വീപിൽ സമാനമായി എം പി അയോഗ്യനാക്കിയപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ലക്ഷദ്വീപിൽ ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷമാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നൊരു തീരുമാനം അല്ലെങ്കിൽ ആ ഉത്തരവ് സ്റ്റേ ചെയ്തുകൊണ്ട് കവറത്തി കോടതിയുടെ ഉത്തരവ് വിധി സ്റ്റേ ചെയ്തുകൊണ്ട് ഒരു തീരുമാനം ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടാകുന്നത്. പിന്നീടാണ് ലക്ഷദ്വീപിലെ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് റദ്ദാക്കുന്ന മാറ്റിവെക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മറിഞ്ഞത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് മുന്നിലുള്ള വഴി ഇനി അപ്പീൽ പോവുക, ഇതിനെ സ്റ്റേ വാങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ആയി രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത്. അത്തരമുള്ളൊരു നീക്കങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഏതായാലും ആരംഭിച്ചു കഴിഞ്ഞു. നിയമവിദഗ്ധരുമായി അടക്കം കോൺഗ്രസ് നേതൃത്വം ഇതിനോടൊപ്പം തന്നെ കൂടിയാലോചന ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അസാധാരണമായ വേഗത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത ഉപതെരഞ്ഞെടുപ്പിന്റെ നടപടികളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പോകാനുള്ള സാധ്യതയുമെല്ലാം മുൻ അനുഭവങ്ങളിൽ നിന്ന് തന്നെ, ലക്ഷദ്വീപ് എം പിയുടെ അനുഭവങ്ങളിൽ നിന്ന് തന്നെ ഉണ്ട്. ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം അല്പസമയത്തിനുള്ളിൽ വന്നത് മാത്രമേ ഉള്ളൂ, അങ്ങനെ പ്രതികരണം മുതിർന്ന നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ? കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഈ ലോക്സഭാ സെക്രട്ടേറിയറ്റ് വിജ്ഞാപനം ഇറങ്ങിയതിനു ശേഷമുള്ള പ്രതികരണം വന്നിട്ടില്ല. പക്ഷേ ഇതിനെ രാഷ്ട്രീയമായി നേരിടാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. കാരണം രാഹുൽ ഗാന്ധിയെ വേട്ടയാടുന്ന പ്രതികരണം ഇതോടൊപ്പം തന്നെ ഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ബി ജെ പി രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം പാർലമെന്റിൽ നിന്ന് ഒഴിവാക്കാനുള്ള നീക്കം നടത്തുകയാണെന്ന് ഇന്നലെ വിധിക്ക് ശേഷം കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിരുന്നു. അതിനും സമാനമായ പ്രതികരണവും കോൺഗ്രസ് നടത്തുന്നു. ഏതായാലും ഈ വിഷയത്തിൽ രാഷ്ട്രീയമായ ഒരു പോരാട്ടം കോൺഗ്രസ് ആരംഭിച്ചു കഴിഞ്ഞു. കാരണം ഇന്നലെ ഡൽഹിയിലെത്തിയ രാഹുൽ ഗാന്ധിക്ക് വലിയ സ്വീകരണം നൽകി, അതിനുശേഷം ഇന്ന് വലിയ പ്രതിഷേധവുമായി കോൺഗ്രസ് നേതാക്കൾ തെരുവിലിറങ്ങുന്ന ഈ സമയത്ത് തന്നെയാണ് ഇത്തരമൊരു അല്ലെങ്കിൽ ഉത്തരവ് വിജ്ഞാപനം ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ രാഷ്ട്രീയ പോരാട്ടം കോൺഗ്രസ് ആരംഭിച്ചു കഴിഞ്ഞു. ഒപ്പം തന്നെ നിയമപരമായ പോരാട്ടം കൂടി ഇനിയും നടക്കേണ്ടതുണ്ട്. ആ നിയമപരമായ പോരാട്ടത്തിൽ ഒരു അനുകൂല വിധി സമ്പാദിക്കാനായില്ലെങ്കിൽ സ്വാഭാവികമായും വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യം വരും. കാരണം ഒരു വർഷം ഇനിയും ബാക്കിയുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അനുകൂല വിധി അല്ലെങ്കിൽ സ്റ്റേ വാങ്ങിക്കാൻ. രാകേഷ്, ദയവായി തുടരുക. ഡീൻ കുര്യാക്കോസ് എം പി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഡീൻ കുര്യാക്കോസ്, അസാധാരണമായ വേഗത്തിലാണ് ഇപ്പോൾ നടപടികൾ വന്നിരിക്കുന്നത്. ഇന്നലെ കോടതിയുടെ വിധി ഉണ്ടായി, ഇന്ന് നിങ്ങൾ അപ്പീൽ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അയോഗ്യനാക്കിക്കൊണ്ടുള്ള ഉത്തരവും വന്നിരിക്കുന്നു. എന്താണ് പ്രതികരണം? ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഒരു കറുത്ത അധ്യായമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രതിപക്ഷം നേരിടുന്ന നിരയെ പൂർണ്ണമായി ഇല്ലാതെയാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. രാഹുൽ ഗാന്ധിയുടെ ശബ്ദം ഇല്ലാതെയാക്കുക, അദ്ദേഹത്തിന് സംസാരിക്കാൻ അവസരം കൊടുക്കാതിരിക്കുക, അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ അയോഗ്യനാക്കുക, ഇതവരുടെ പ്രഖ്യാപിതമായ ഒരു അജണ്ടയാണ്. ഇത് അവർക്കെതിരെ ആര് ശബ്ദമുയർത്തിയാലും അവർ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. ഇത് ഫാസിസ്റ്റ് നടപടിയാണ്. ഒരു കാരണവശാലും ഇതിനെ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ജനാധിപത്യപരമായി ഇതിനെ ചുരുത്തി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ ഈ കോടതി വിധി തന്നെ അങ്ങേയറ്റം മാനിപ്പുലേറ്റഡ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തുകൊണ്ടെന്നാൽ ഇവിടെ ഒരു ലോക്സഭാ അംഗത്തെ ഒരു ജനപ്രതിനിധിയെ അയോഗ്യനാക്കാനുള്ള ഏറ്റവും കുറഞ്ഞ ഒരു ശിക്ഷ അതാണ് 2 വർഷം. അത് തന്നെ ഈ ഒരു നിസാരമായ ഒരു കാര്യത്തിന്റെ പേരിൽ ചില വ്യക്തികൾക്കെതിരെ ചില ആക്ഷേപങ്ങൾ ഒരു പൊതുസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ചു എന്നുള്ളതാണ് കുറ്റമെങ്കിൽ ജനാധിപത്യത്തിൽ ആർക്കെതിരെയാണ് വിമർശനം ഉന്നയിക്കാൻ ഉള്ള അവകാശമുള്ളത്? അപ്പൊ അവകാശ നിഷേധമാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ജനകീയ കോടതിയിൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകും, ഇനി അല്ലെങ്കിൽ അതിനെതിരായ ഒരു വിധിയെഴുത്തുണ്ടാകും. അത് ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാം എന്നുള്ള ആ ഒരു ചിന്തയാണ് ഭരണകൂടത്തിനുള്ളതെങ്കിൽ അതിൽ ഞങ്ങൾ ലെവലേഷം ഭയക്കുന്നില്ല എന്ന് ശ്രീ രാഹുൽ ഗാന്ധി തന്നെ പല പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ആ നിലയിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുമ്പോട്ട് പോകും, ഇതിനെതിരെ ശക്തമായ പ്രചരണം സംഘടിപ്പിക്കും, ശക്തമായ പ്രതിഷേധം ഉണ്ടാകും, ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. കാരണം ഇങ്ങനെ അഭിപ്രായ വ്യത്യാസത്തെ അംഗീകരിക്കാത്ത ഒരു ഭരണകൂടം ഇന്ത്യ ഭരിക്കണ്ട എന്നുള്ളതാണ് ഇന്ത്യയുടെ മനസ്സ്. ആ മനസ്സ് വായിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അധികാരമുണ്ട് എന്നുള്ളത് എന്തും ചെയ്യാനുള്ള ഒരു ലൈസൻസ് ആണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഞങ്ങളാണ് എല്ലാം എന്ന് സ്വയം ചിന്തിക്കുന്ന ഒരു ഭരണകൂടത്തിനെതിരെ
എന്ന് വെക്കാലും ശക്തമായ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. അതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ വിജയം. ആ വിജയം ഇവിടെ ആവർത്തിക്കപ്പെടുമെന്ന കാര്യം സംശയമില്ല. ശരി, ഈ സമയത്ത് ഞങ്ങളോട് പ്രതികരിച്ചതിന് പ്രത്യേക നന്ദി ശ്രീ ഡീൻ കുര്യാക്കോസ്. നാഷണൽ ഡെസ്കിൽ നിന്നും ഇ ആർ രാഗേഷ് തുടരുന്നുണ്ട്. രാഗേഷ്, സ്വാഭാവികമായും ഇനി അടുത്ത നടപടികളിലേക്ക് കടക്കുന്നു. കോൺഗ്രസിനെ